മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീഗുരുപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സകലഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹജനലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി. വൃഷഭാനുസുതേ ദേവേ പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച. പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകമ്പപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിനെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ. ഹരി ഹരി ഹരേ രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരി ഹരേ. ഹരി. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ. ഹരി ഹരേ ഹരി രാമ ഹരേ രാമ രാമ ഹരി രാമ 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 ഹരേ ഹരി ഹരേ. ഹരി. എല്ലാവർക്കും ശ്രീരാധാവിന്റെ മന്ത്രം എല്ലാവരും ഷോർട്ട് ഭാഗവതം ക്ലാസ് ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണ ഞാൻ ഈ ഷോർട്ട് ഭാഗവതം എടുക്കുന്നതുകൊണ്ട് എപ്പോഴും അങ്ങനെ അങ്ങ് പെട്ടെന്ന് വരും. അപ്പൊ നമ്മളിപ്പോ വൃത്തിയെ കുറിച്ചൊക്കെയാണ്, ടോയ്ലറ്റിൽ പോകുമ്പോഴും കുളിക്കുന്ന കാര്യമൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ. ടോയ്ലറ്റിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യണം, ടോയ്ലറ്റ് റൂം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, വാതിലടച്ചിടണം അല്ലേ. ടോയ്ലറ്റിന്റെ ടബ് അതിന്റെ അടച്ചിടണം. പിന്നെന്താണ്, ടോയ്ലറ്റിൽ പോയിട്ട് അടുത്തെന്താണ്, എപ്പോഴൊക്കെ കുളിക്കണം. നമ്മള് ബേറ്റിങ് കുളിയുടെ കാര്യമാണ്. ഹരേ കൃഷ്ണ. ആരുടെ മൊബൈല് ശബ്ദം വരുന്നു, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ. മ്യൂട്ട് ചെയ്ത് സതി മാതാജിയുടെ ആയിരുന്നു മ്യൂട്ട് ചെയ്ത്. ശരി. അപ്പൊ എല്ലാവർക്കും ഒരു ഇങ്ങനെ ശബ്ദം വന്നോണ്ടിരിക്കും. എല്ലാവർക്കും കേൾക്കുന്നില്ലേ? അതോ എനിക്ക് മാത്രമേ ഉള്ളൂ? എല്ലാവർക്കും കേൾക്കാം മാതാജി ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചുണ്ടാകുമ്പോ നമ്മള് അറിയത്തില്ല നമ്മൾ മ്യൂട്ടാണോ അൺമ്യൂട്ടാണോ. അപ്പൊ ഒന്ന് നോക്കിയിരുന്നാ മതി. അപ്പൊ എപ്പോ കുളിക്കണമെന്നുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ടു. ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവര് കേൾക്കാമല്ലോ അല്ലേ? അതോ കുറച്ചുകൂടി ഉറക്കെ പറയണം?
ബ്രാഹ്മണിക്കൽ ഇച്ചിരൂടെ ഉറക്കെ പറഞ്ഞ കൊള്ളാം മാതാജി. ആ, ശരി. കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ബ്രാഹ്മണിക്കൽ ദീക്ഷ എടുത്തവര് എന്ത് ചെയ്യണം? ദിവസം 3 പ്രാവശ്യം കുളിക്കണമെന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? അതേസമയം അല്ലാത്തവര് 2 പ്രാവശ്യമെങ്കിലും കുളിക്കണമെന്നാണ്. ഒന്ന് രാവിലെ നമ്മൾ എണീക്കുമ്പോ കുളിക്കും അല്ലേ? 4 മണിക്ക് എണീറ്റ് മംഗളാരതി കാണുന്നതിന് മുന്നേ എല്ലാവരും ഒരു കുളിയൊക്കെ പാസ്സാക്കും. പിന്നെ അല്ലെങ്കിലും തെക്കോട്ടുള്ളവരാണ് രാവിലെ കുളിക്കുന്ന കുറവാണ്. വടക്കോട്ട് എറണാകുളം, തൃശ്ശൂര്, തൃപ്പൂണിത്തുറ അവിടെയൊക്കെ ഉള്ളവർ ഞാൻ കണ്ടിട്ടുള്ളത് അവര് കിച്ചണിൽ കയറുന്നതിന് മുന്നേ കുളിക്കും. കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാണ് എല്ലാവരും കിച്ചണിൽ കയറുന്നത്. അപ്പൊ അങ്ങനെ എൻ്റെ സിസ്റ്ററിലായും ഒക്കെ അങ്ങനെയായിരുന്നു. തൃപ്പൂണിത്തുറയാണ്. അപ്പൊ എറണാകുളം, തൃപ്പൂണിത്തുറ, തൃശ്ശൂര്, പാലക്കാട് അവിടെയൊക്കെ ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും രാവിലെ കുളിക്കുന്നത് നമുക്ക് ഉന്മേഷം ഉണ്ടാകാനും പിന്നെ നമ്മൾ ആഹാരം ഉണ്ടാക്കുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള ആഹാരം കൂടെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പൊ അതുണ്ടാക്കുമ്പോൾ നമ്മൾ കുളിക്കുന്ന നല്ലതാണ്. കുളിച്ചിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്ന നല്ലതാണ്. പിന്നെ രാത്രി എന്ന് പറയുമ്പോൾ ഉറക്കം എന്ന് പറയുമ്പോൾ ചിലര് പറയും അത് മരിച്ചതിന് തുല്യമാണെന്നാണ്. നമ്മളൊന്നും അറിയാതെ കിടക്കുകയാണ് അല്ലേ ഉറങ്ങുമ്പോ. അപ്പോ അത് കഴിഞ്ഞ് നീണ്ട ഉറക്കത്തിന് ശേഷം എണീറ്റ് നമ്മൾ ഒരു കുളിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഉന്മേഷവും ഉണ്ടാവും. പിന്നെ അതൊരു വൃത്തിയുമാണ് അല്ലേ? വൃത്തിയാണ് പ്രധാനമായിട്ട്, വൃത്തിയുമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് രാവിലെ എഴുന്നേറ്റതിന് ശേഷം കുളിക്കണം. ആദ്യം പറഞ്ഞു നമ്മൾ പല്ലൊക്കെ ബ്രഷ് ചെയ്തിട്ട് കിടക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ ചെമ്പ് പാത്രത്തിൽ നിന്ന് 2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കണമെന്ന് പറയുന്നല്ലേ? അത് കഴിഞ്ഞിട്ടാണ് പല്ല് ബ്രഷ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷം കുളിക്കണം. അതേപോലെ പകലൊക്കെ നമ്മൾ 1 മണിക്കൂറിലധികം നീണ്ട ഉറക്കം ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്ക് 4 മണിക്കൊക്കെ എണീക്കുന്നവർ പകൽ ഉറങ്ങും ചിലര്. അപ്പൊ 1 മണിക്കൂറിലധികം ഉറങ്ങുകയാണെങ്കിൽ അപ്പോഴും നമ്മൾ കുളിക്കണം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അപ്പോഴും നമ്മൾ ശരിക്കും ബോധത്തോടെയല്ല. മറ്റത് നമ്മൾ കുറച്ചു നേരം ഉറങ്ങുമ്പോൾ അത് നമ്മൾ ശരിക്കും ഒരു ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയാനില്ല. അപ്പൊ മറ്റേത് 1 മണിക്കൂറിന് കൂടുതൽ ഉറങ്ങുമ്പോൾ അതൊരു ഡീപ്പ് സ്ലീപ്പ് ആകും. അപ്പോഴും നമ്മൾ കുളിക്കണം. പിന്നെ മലവിസർജനത്തിന് ശേഷം കുളിക്കണമെന്നാണ്. പിന്നെ മുടി വെട്ടിയതിന് ശേഷം കുളിക്കണം. അത് നമ്മൾ ചെയ്യുന്നതാണ് അല്ലേ? പിന്നെ സംഭോഗത്തിന് ശേഷവും കുളിക്കണം. ഭാര്യാഭർത്തൃബന്ധത്തിന് ശേഷവും കുളിക്കണം. അപ്പൊ ഇവിടെ മലവിസർജനത്തിന് ശേഷമാണ് കുളിക്കുന്നത് നമ്മൾ കുറവ് എന്നുള്ളതാണ്. അപ്പൊ ശരിക്കുള്ള ഭക്തര് അതും ചെയ്യണമെന്നാണ് പറയുന്നത്. കാരണം എന്താണ്? നമ്മൾ പിന്നെ കിച്ചണിൽ പോയി ഭഗവാന് പ്രസാദം ഉണ്ടാക്കുകയും ഭഗവാന് അർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുളിച്ച് വൃത്തിയായിട്ട് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പ്രഭുപാദർ ഉദ്ദേശിക്കുന്നത്. പിന്നെ പറയുന്നത് അമിതമായിട്ട് വേർക്കും. ചിലർക്ക് ഭയങ്കര വേർപ്പായിരിക്കും. അങ്ങനെ ഒരുപാട് വേർക്കുന്നവര് ഒന്ന് കുളിക്കണം എന്നാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ മലിനമായിരിക്കുന്ന, ഉദാഹരണത്തിന് ശ്മശാനം സന്ദർശിച്ച ശേഷം അല്ലെങ്കിൽ ടോയ്ലറ്റ് വൃത്തിയാക്കിയതിന് ശേഷം കുളിക്കണം. അപ്പൊ നമ്മൾ ടോയ്ലറ്റൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ എന്തായാലും കുളിക്കും അല്ലേ? ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ കുളിക്കാറുണ്ട്. പിന്നെ ശ്മശാനത്തിൽ പോയി വന്നാലും മരണ വീടുകളിലൊക്കെ പോയി വന്നാലും നമ്മൾ എല്ലാ ഡ്രസ്സും അപ്പം തന്നെ കഴുകി കുളിക്കുകയാണ് പതിവ്. പിന്നെ പറയുന്ന അമിതമായിട്ട് വേർക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് ഒരുപാട് വേർപ്പ് പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സും ഒക്കെ എന്ത് ചെയ്യുന്നു? മലിനമാകുന്നു അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോഴും കുളിക്കണമെന്നാണ് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച് അന്നത്തെ സാധന തുടങ്ങുക. പുത്തൻ എന്ന് വെച്ചാൽ കഴുകി ഉണക്കിയ വസ്ത്രം. എന്നിട്ട് സാധന എന്ന് വെച്ചാൽ ജപവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങണം. മലമൂത്ര വിസർജനം കഴിഞ്ഞ് കുളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഉദാഹരണത്തിന് ജോലി സ്ഥലത്ത് കുറഞ്ഞത് ഒരാളുടെ കൈകളെങ്കിലും കൈമുട്ട് വരെ കഴുകി വായ കഴുകണം എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഓഫീസിലൊക്കെ പോയി അല്ലെങ്കിൽ എവിടാന്ന് വെച്ചാൽ വർക്ക് ചെയ്യുന്നിടത്ത് പോയിരിക്കുകയാണെങ്കിൽ അപ്പൊ നമുക്ക് കുളിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ കൈമുട്ട് വരെയെങ്കിലും കഴുകണം. പിന്നെ നമ്മുടെ സൗന്ദര്യ വസ്തുക്കളൊക്കെ പോകുമെന്നുള്ളതുകൊണ്ട് പലരും മുഖം കഴുകാൻ വിസമ്മതിക്കും അല്ലേ? അതുകൊണ്ട് വായെങ്കിലും കഴുകണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ
മലമൂത്ര വിസർജനം അല്ല, നമ്മൾ ഒന്നിന് മാത്രം പോയാലും നമ്മൾ കൈയും വായും ഒക്കെ കഴുകണം എന്നുള്ളതാണ്. അതാണ് ഒരു വൃത്തി അല്ലേ. അതുകൊണ്ട് അത് ചെയ്യുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ നമ്മൾ സോപ്പിട്ട് കഴുകുന്നതാണ്. പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ തീർച്ചയായും കൈയിട്ട് സോപ്പിട്ട് കഴുകേണ്ടതുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടതാണ്. വൃത്തി കുറവ് കാണും പൊതു സ്ഥലങ്ങളിൽ പോയി നമ്മൾ ടോയ്ലറ്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ മൂത്രമൊഴിച്ച ശേഷം കൈയും വായും കഴുകണം. ഇപ്പൊ പറഞ്ഞതാണ്. ശരീരത്തിന്റെ ഏതെങ്കിലും വൃത്തിഹീനമായ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ശരീരത്തിന്റെ ഏതെങ്കിലും ദ്വാരങ്ങൾ അല്ലെങ്കിൽ ശരീര ദ്രാവകങ്ങൾ സ്പർശിച്ച ശേഷം കൈകൾ എപ്പോഴും സോപ്പ് ഉപയോഗിച്ച് കഴുകണം. നമ്മളിപ്പോ എന്തെങ്കിലും വായിൽ തൊട്ടോ അങ്ങനെ, അല്ലെങ്കിൽ മൂക്കിൽ തൊട്ടോ അല്ലെ, അങ്ങനെയൊക്കെ വരുമ്പോൾ, പിന്നെ ചിലർക്ക് ജലദോഷമൊക്കെ വരുമ്പോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മള് എന്ത് ചെയ്യണം, മൂക്ക് ചീറ്റിയിട്ട് അല്ലെങ്കിൽ ചുമച്ച് തുപ്പിയിട്ട് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൈയൊക്കെ സോപ്പിട്ട് കഴുകണം, വായും കഴുകണം. മുടിയിൽ തൊട്ടാൽ കണ്ണിൽ നിന്ന് പുറന്തള്ളുന്നവ എന്നിവ തൊട്ടാൽ വെള്ളം മാത്രം ഉപയോഗിച്ച് കൈ കഴുകുന്നത് മതിയാകും. അപ്പൊ മുടിയിൽ എപ്പോഴും തൊടുന്നതാണ് ചിലർക്കൊരു ഹാബിറ്റ് ആയിട്ടുണ്ടാവും അല്ലേ. അപ്പം ഇതൊരു ഹാബിറ്റ് ആയാലും മുടി തൊട്ടാൽ കൈ കഴുകണം എന്നുള്ള ഒരു ഹാബിറ്റ് വന്നാല് പിന്നെ തലയിൽ തൊടുന്നത് കുറയും അല്ലേ. എന്ന് വെച്ചാൽ എപ്പോഴെപ്പോഴും കൈ കഴുകണം എന്നുള്ളത് കൊണ്ട് തലയിൽ തൊടുന്നത് കുറയും. പിന്നെ കണ്ണുനീര് തുടച്ചാലും ഒക്കെ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കൈ കഴുകണം എന്നാണ്. എന്ന് വെച്ചാൽ അതൊരു ദ്രവമാണ് അല്ലേ. കണ്ണുനീർ എന്ന് പറയുന്നത് ഒരു ദ്രവമാണ്. മുടി എന്ന് പറയുന്നത് ഒരുപാട് അണുക്കൾ നമ്മുടെ മുടിയിൽ കാണും അല്ലേ. അതിങ്ങനെ പറന്ന് അല്ലെ അന്തരീക്ഷത്തില് നമ്മൾ കൈയൊക്കെ ആണെങ്കിൽ നമ്മൾ കഴുകുമ്പോ അങ്ങനെ പോകും. മുടിയെന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ എപ്പോഴും കഴുകുന്നതല്ല. അതുകൊണ്ട് മുടിയിൽ തൊടുമ്പം എന്ത് ചെയ്യണം, കൈ കഴുകുന്നതാണ് നല്ലത്. അതല്ലാതെ തന്നെ കൈ കഴുകുന്നതാണ് നല്ലത്. മുടി നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ തലയിൽ തൊട്ടാൽ കൈ കഴുകുന്നതായിരിക്കും അല്ലെങ്കിൽ നല്ലത്. ഇനി മുടിയൊക്കെ കെട്ടി വെക്കുന്ന കാര്യമൊക്കെ ഇനി വരുന്നുണ്ട് കിച്ചൺ ഉപയോഗിക്കുമ്പോൾ. നഖങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുകയും ഏകദേശം 4 ദിവസത്തിലൊരിക്കൽ കുളിക്കുന്നതിന് മുമ്പ് നഖങ്ങൾ വെട്ടുകയും വേണം. നഖങ്ങൾ സിങ്കിലോ ടോയ്ലറ്റിലോ ഫ്ലഷ് ചെയ്യണം. നമ്മൾ നഖം വെട്ടി അവിടെ ഇവിടെ ഇടരുതെന്ന് നമ്മൾ മുതിർന്നവർ പണ്ട് പറയുന്നതാണ് അല്ലെ. നമ്മൾ ചെറുപ്പകാലം മുതൽ കേട്ട് വന്നതാണ്. നഖം വെട്ടി പിന്നെ സമയത്തോ സന്ധ്യയ്ക്ക് ശേഷമോ നഖം വെട്ടരുത് എന്നൊക്കെ നമ്മുടെ മുതിർന്നവർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പൊ നഖം വെട്ടുകയും 4 ദിവസത്തിലൊരിക്കൽ വെട്ടുകയും വേണം. ആരും ചവിട്ടാതെയൊക്കെ എവിടെ ഇടണം, സിങ്കിലോ ടോയ്ലറ്റിലോ ഇട്ട് ഫ്ലഷ് ചെയ്ത് കളയണം എന്നാണ്. അപ്പൊ നഖം വൃത്തിയാക്കണം. കാരണം അതിലൊക്കെ ഒരുപാട് അണുക്കൾ കയറിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ പാചകം ചെയ്യുന്നതല്ലേ അല്ലെ. അപ്പൊ നമ്മുടെ ആരോഗ്യത്തിനും അത് മോശമായിട്ട് വരും, ഹാനികരമാണ്. അതുകൊണ്ട് നഖം വെട്ടിക്കളയണം. ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോഴും കുളിക്കുമ്പോഴും ബ്രാഹ്മണ ദീക്ഷ സ്വീകരിച്ചവർ അവരുടെ വിശുദ്ധ നൂലുകൾ വലതു ചെവിയിൽ ചുറ്റണം. അപ്പൊ ക്രോസ് ആയിട്ട് ഒരു ചരടിട്ടേക്കും അല്ലേ. പൂജാരിമാരിട്ടേക്കുന്ന കണ്ടിട്ടില്ല. അപ്പൊ ബ്രാഹ്മണിക്ക് ദീക്ഷ കിട്ടിയ പ്രഭുക്കന്മാർക്ക് ഈ ചരട് കൊടുക്കാം. പിന്നെ മാതാജിമാർക്ക് കൊടുക്കാറില്ല. അപ്പൊ പ്രഭുക്കന്മാര് അതിങ്ങനെ ഇടും. നമ്മുടെ അമ്പലത്തിലൊക്കെ പൂജാരിമാരിട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ഇസ്കോണിലും ഒക്കെ. മറ്റും ബ്രാഹ്മിൻസ് എന്തായാലും ഇടും. ഇസ്കോണിലെ പൂജാരിമാര് വൈഷ്ണവരാണ്, ബ്രാഹ്മണരെക്കാൾ ഉയർന്നവരെന്നാണ് പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം, ഊരിക്കളയുന്നില്ല. പകരം ആ നൂലുകൾ എന്ത് ചെയ്യണം, വലതു ചെവിയില് ചുറ്റണം. അടുത്ത് പ്രസാദം ആദരിക്കുന്നതിന് മുമ്പ് കൈ കഴുകുക. വൃത്തിയുടെ കാര്യമാണ് ഇവിടെ വരുന്നത് അല്ലെ, ഹൈജീൻ, അതിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ പ്രസാദം ആദരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്നതിനെയാണ് ആദരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ പ്രസാദം കഴിക്കുന്നു എന്ന് പറയത്തില്ല, പ്രസാദത്തെ നമ്മൾ ആദരിക്കുകയാണ്, ബഹുമാനിക്കുകയാണ് അല്ലെ. ഇപ്പൊ ഭഗവാന് നിവേദിച്ച പ്രസാദം ഒരു ഭക്തൻ കഴിക്കുമ്പോൾ അതെന്തായിട്ട് മാറും, മഹാപ്രസാദമായിട്ട് മാറും എന്ന് നമ്മൾ പഠിച്ചല്ലേ. അപ്പം നമ്മൾ പ്രസാദം ആദരിക്കുന്നു, മഹാപ്രസാദമായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിനെ ആദരിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നിലത്തിട്ട് ചവിട്ടാനോ നിലത്തൊന്നും വീഴാൻ പാടില്ല അല്ലെ, കൈ കഴുകിയിട്ട് കഴിക്കണം എന്നൊക്കെ പറയുന്നത്. പ്രസാദത്തിനെ ആദരിച്ച ശേഷം കൈയും വായും കഴുകുക.
വെള്ളം കുടിക്കുമ്പോൾ പാത്രം ചുണ്ടിൽ തൊട്ടാൽ കൈ കഴുകുക. എന്ന് വെച്ചാൽ എന്തുകൊണ്ട് അതങ്ങനെ പറയും? നമ്മൾ ചുണ്ടിൽ ചേർത്ത് വെച്ച് വെള്ളം കുടിക്കുമ്പം നമ്മുടെ ചുണ്ടും പിന്നെ ഇതാണ് നമ്മുടെ സലൈവയൊക്കെ അതിൽ ആകും അല്ലേ, ആ ഗ്ലാസ്സിലാകും. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? കൈ കഴുകണം. എന്ന് വെച്ചാൽ ആ സലൈവ നമ്മുടെ പാത്രം നമ്മൾ പിടിക്കുമ്പോൾ അത് പാത്രത്തിലൂടെ നമ്മുടെ കയ്യിലാകുന്നു എന്നുള്ളതാണ്. നമ്മുടെ കൈ അശുദ്ധമാകുന്നു. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകുന്നത് പോലെ തന്നെ ചുണ്ടിൽ ചേർത്ത് വെച്ച് വെള്ളം കുടിച്ചാലും കൈ കഴുകണം. ഭക്ഷണം കഴിക്കുമ്പോൾ തുപ്പരുത്. ചിലര് കഴിച്ചോണ്ടിരിക്കുമ്പോ അവിടെ ഇവിടെയൊക്കെ തുപ്പി വെക്കുന്നതാണ് അല്ലെ, വായിന്ന് എടുത്ത് ഇങ്ങനെ വയ്ക്കൂലേ, അത് പാടില്ല എന്നാണ്. അതേപോലെ വെള്ളത്തിലും തുപ്പരുത്. വെള്ളത്തിൽ തുപ്പരുതെന്ന് പറയുന്നത് എന്താണ്? ഭക്ഷണം തുപ്പുന്നത് എന്താണ്? ഭഗവാന്റെ പ്രസാദത്തെ അനാദരിക്കുന്നതാവും അല്ലേ. അതേപോലെ വെള്ളത്തിൽ തുപ്പുന്നത് അത് നദിയെ അല്ലെ, ഗംഗ ജയമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലോസ്മിൻ സന്നിധിം ഗുരു എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ആവാഹിക്കുന്നത്. അപ്പൊ ഈ ജലം നമുക്ക് തരുന്ന ജലം ആവാഹിച്ച ജലമാണ്. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിനെ എന്താണ് പവിത്രമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന്റെ ഭഗവാനും നമ്മൾ വിഭൂതി യോഗത്തിൽ പഠിച്ചതാണ് അല്ലെ. ജലം എന്ന് പറയുന്ന ജലത്തിന്റെ രസം എന്താണ്? ഭഗവാനാണെന്ന് പഠിച്ചിട്ടുണ്ട്. മറന്നുപോയോ? ഹരേ കൃഷ്ണ, മറന്നോ? അപ്പൊ അറിയാവുന്നത് പറഞ്ഞോളൂ കേട്ടോ, ഞാൻ മാത്രം സംസാരിക്കണ്ട. അപ്പൊ പിന്നെ വെള്ളം എന്ന് പറയുന്നത് പവിത്രമാണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ. അതുപോലെ ഭക്ഷണം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രസാദമാണ്, ഭഗവാൻ കഴിച്ചതിന്റെ ഉച്ഛിഷ്ടമാണ് അല്ലെ. അപ്പൊ അതിലൊന്നും തുപ്പാൻ പാടില്ല, വെള്ളത്തിലും തുപ്പരുത് എന്നാണ്. ഭക്തർ പ്രസാദം ശ്രദ്ധിച്ച് കഴിക്കണം, ഒപ്പം പ്രസാദം തുപ്പാതിരിക്കാന് ശ്രദ്ധിക്കുക. അപ്പൊ എന്താണ്? നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മളിനി പഠിക്കാം. പ്രസാദ മന്ത്രം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ പ്രസാദം കഴിക്കുമ്പോൾ അതിന് എന്താണ് ഒരു ശ്ലോകം ചൊല്ലിയിട്ടാണ് നമ്മൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളത് പഠിക്കും. മിക്കവാറും അത് കാണും. ഭഗവാന് കൊടുക്കുമ്പോഴും നമ്മൾ പിന്നെ ചെയ്യാം. മഹാപ്രസാദേ ഗോവിന്ദ് നാമബ്രഹ്മണി. ആർക്കറിയാം? പ്രസാദം കേട്ടിട്ടുണ്ട്, മുഴുവൻ പഠിഞ്ഞിട്ടില്ല. ഒന്ന് ഓടിച്ച് ഞാൻ പറയാം. മഹാപ്രസാദേ ഗോവിന്ദേ നാമബ്രഹ്മണി വൈഷ്ണവേ സ്വൽപപുണ്യവദം രാജൻ വിശ്വാസാനൈവ ജായതേ ശരീര അവിദ്യാജ ജോഡീന്ദ്രിയ താഹേജ ജീവേ ഭേലെ വിഷയ സാഗോര. കൃഷ്ണ മീറ്റ് ചെയ്തോളൂ സതിമാതാജി. ഹരേ കൃഷ്ണ. താരാമധ്യേ ജിഹ്വാദി ലോഭമോയ് സദുർമതി താകേ ജേത കഠിന സംസാരേ കൃഷ്ണബഡ ദയാമോയ് പരിപാരേ ജിഹ്വാജായ് സ്വപ്രസാദ അന്നദിലോഭായ് സ്വേ അന്നാമൃത പാവോ രാധാകൃഷ്ണ ഗുണഗാവോ പ്രേമേ ഠാഗോ ചൈതന്യനിധായ് ജയ നിമായ് ജയ നിധായ്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री राधा माधव महाप्रसाद की जय. श्री राधा रास बिहारी महाप्रसाद की जय. श्री राधा गोपाल जी महाप्रसाद की जय. प्रभुपाद की जय. गुरुदेव की जय. अनंत कोटि वैष्णव भक्त वृंद की जय. निदाय गौर പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. എത്രയാണ് നമ്മൾ പ്രസാദം കഴിക്കുന്നതിന് മുമ്പ് ചൊല്ലുന്നത്? ഇസ്കോണിൽ നിങ്ങൾ സെന്ററിൽ പോകുമ്പോ ചൊല്ലുന്ന കേട്ടിട്ടില്ലേ? നമുക്ക് ഉച്ചയ്ക്ക് നമുക്ക് പ്രസാദം തരുമല്ലോ. അപ്പൊ ഇത് ചൊല്ലാറുണ്ട്. അപ്പൊ ഇനി അത് നമ്മൾ പഠിച്ചു പോയാല് നമുക്ക് അവരുടെ കൂടെ ചൊല്ലാനായിട്ട് പറ്റും. അപ്പൊ ജൂലി മാതാജി ഇതൊന്ന് നമ്മുടെ ഇതിലിട്ടേക്ക്. ഹരേ കൃഷ്ണ. ജൂലി മാതാജി നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടേക്കണേ, വാട്സപ്പ് ഗ്രൂപ്പില്. ഭോജന മന്ത്രം നമ്മുടെ വൈഷ്ണവ ഗീതങ്ങൾ. ശരി, വൈഷ്ണവ ഗീതങ്ങൾ ബുക്കിലുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. നമുക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോ പ്രസാദം കഴിക്കുന്നതിന് മുമ്പേ നമുക്ക് ചൊല്ലാം. വീട്ടില് പ്രസാദം കഴിക്കും നമ്മള് ഭഗവാൻ ഓഫർ ചെയ്യുമ്പോൾ ചൊല്ലുന്നതും ഉണ്ട്. അതാർക്കെങ്കിലും അറിയാമോ? ഹരേ കൃഷ്ണ. അറിയാന്നുള്ളവർ ചൊല്ലിക്കോളൂ. അത് നമ്മൾ നമ്മുടെ ദീക്ഷാ ഗുരുവിന് അല്ലെ,
പറയാം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമ താരിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പരംഗുരു ആരാണ്? ശ്രീല പ്രഭുപാദർ അല്ലേ? അപ്പോഴും നമ്മൾ ചൊല്ലും നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി സ്വാമി ഇതി നാമിനെ. ആ, നമസ്തേ സരസ്വതീ ദേവി അത് കഴിഞ്ഞിട്ട് നമ്മള് ചൊല്ലുന്നത് ചൈതന്യ മഹാപ്രഭുവിനെയാണ്. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായിന് കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗര തിഷേ നമഃ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാന് ചൊല്ലുന്നത് നമോ ബ്രഹ്മണ്യ ദേവായ ഗോബ്രാഹ്മണഹിതായ ജഗത്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. അത് കഴിഞ്ഞിട്ട് നമ്മള് പഞ്ചതത്വം ചൊല്ലാം. ഇതൊക്കെ 3 പ്രാവശ്യം വീതം ചൊല്ലണം. ഇതുവരെ ഉള്ളത് നമ്മൾ 3 പ്രാവശ്യം വീതം ചൊല്ലും ഓരോന്നും. അത് നമ്മുടെ ദീക്ഷാ ഗുരുവിന് 3 പ്രാവശ്യം, പരംഗുരുവിന് 3 പ്രാവശ്യം, ചൈതന്യ പ്രഭുവിന് 3 പ്രാവശ്യം, ഭഗവാന് 3 പ്രാവശ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ 1 പ്രാവശ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ലും. ഏതാണ് പഞ്ചതത്വം? ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസ അത് ചൊല്ലും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലും. ഹരേ കൃഷ്ണ. സതിമാതാജി എന്ത് മിണ്ടാതിരിക്കുന്ന? മ്യൂട്ട് ചെയ്യാൻ പറഞ്ഞോണ്ടാണ്. അല്ലാതെ നമ്മള് സംസാരിക്കാനായിട്ട് മ്യൂട്ട് ചെയ്യാം കേട്ടാ. അല്ലാത്തപ്പോഴേ ഓഫ് ചെയ്യാൻ ഇത് മ്യൂട്ട് അല്ല, മ്യൂട്ട് ചെയ്യാം. സംസാരിക്കുമ്പോ അൺമ്യൂട്ട് ചെയ്യാം. ചൊല്ലിക്കൊണ്ടിരിക്കണം തോന്നുന്നു. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കണം തോന്നുന്നു. ആണോ? ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ ചെയ്യണം കേട്ടാ. പറയേണ്ടതൊക്കെ അപ്പോഴപ്പോഴേ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളണം. ഹരേ കൃഷ്ണ. എല്ലാവരും അടുത്തായിട്ടാ പറയുന്നത്. ഹരേ കൃഷ്ണ. എങ്കിലേ ക്ലാസ് ഒരു രസമുള്ളു. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോഴല്ലേ രസമുള്ളു. അപ്പൊ ഇതാണ് പ്രസാദ മന്ത്രം. നമ്മള് പ്രസാദ സേവയ്ക്കുള്ള മന്ത്രം അത് പഠിക്കുക. പിന്നെ ഏതാണ് മറ്റേ നമ്മൾ കുറെ അറിയാമെന്നുള്ളതാണ് അല്ലെ. നമ്മൾ പ്രസാദം ഓഫർ ചെയ്യുമ്പോൾ ചൊല്ലുന്നത് നമുക്ക് ഏറെക്കുറെ അറിയാവുന്നതാണ്. അപ്പൊ അതും ചൊല്ലി പഠിച്ചു വെക്കുക. ഹരേ കൃഷ്ണ. അടുത്ത് എല്ലാ ദിവസവും രാത്രി ഏകദേശം 6 മുതൽ 6.5 മണിക്കൂർ വരെ ഒരാൾ വിശ്രമിക്കണം. അപ്പോ അമിതമായ ഉറക്കമോ കുറഞ്ഞ ഉറക്കമോ നമ്മുടെ കൃഷ്ണാവബോധത്തിന് നല്ലതല്ല. അപ്പൊ സൗണ്ട് ഏതാണ്? ഹെൽത്ത് ഉണ്ടായിരിക്കണം അല്ലെ. ആ സൗണ്ട് ഹെൽത്ത് എന്ന് വെച്ചാൽ നല്ല ആരോഗ്യമുള്ള ശരീരത്തിലെ ആത്മാവ് എന്താണ് നല്ല ഊർജ്ജസ്വലമായിട്ട് നിലനിൽക്കും അല്ലെ. മനസ്സും അതേപോലെ തന്നെ ഊർജ്ജസ്വലതയോടെ നിൽക്കണമെങ്കിലും ശരീരം ആരോഗ്യമുള്ളതായിരിക്കണം. അപ്പൊ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ്, ക്രമീകൃത ആഹാരം കഴിക്കണം. അതേപോലെ തന്നെ 6 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങണം എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്കൊക്കെ ഉറക്കം ഇച്ചിരി കുറവാണ്. എന്നുവെച്ചാൽ നമ്മൾ കടന്നു വരുമ്പോ ഗൃഹസ്ഥര് ആയിട്ടുള്ള മാതാജിമാർക്ക് പൊതുവെ അങ്ങനെ ആയിരിക്കും അല്ലെ. ഉറങ്ങാൻ കിടക്കുന്ന അല്ലെ, എല്ലാം ചെയ്ത് ഓരോ ജോലി ചെയ്ത് തീർത്ത് വരുമ്പോ മണി 10:30, 11 ഒക്കെ ആവും അല്ലെ. അപ്പൊ ഉറങ്ങാൻ പോകുന്ന സമയം പിന്നെ നമ്മൾ രാവിലെ 4 മണിക്ക് എണീക്കുമ്പോ നമ്മുടെ ഉറക്ക സമയം കുറയുന്നു. ചിലരെന്തോ ചെയ്യും, അതുകൊണ്ട് ചിലര് പകല് കുറച്ചു നേരം കിടന്ന് ഉറങ്ങും. അപ്പൊ ചിലർക്ക് പകൽ ഉറങ്ങി ശീലം ഇല്ലാത്തവർക്ക് പകൽ ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യണം, രാത്രി നേരത്തെ ഉറങ്ങുക തന്നെ വേണം. അപ്പൊ ഒരു 9, 9:30 ആകുമ്പോ ഉറങ്ങിയാല് 10 മണിക്ക് മുമ്പേ ഉറങ്ങണം. അപ്പൊ 10 മണിക്ക് മുമ്പേ ഉറങ്ങിയാല് 6 മണിക്കൂർ, 4 മണിക്ക് എണീക്കുമ്പോ 6 മണിക്കൂർ. ചിലരെല്ലാം 3 മണിക്ക് എണീക്കുന്നവരുണ്ട് അല്ലെ നാമം ജപിക്കാനായിട്ട്. അവരൊക്കെ 9 മണിക്ക് ഉറങ്ങണം. അല്ലെങ്കിൽ പകൽ ഏതെങ്കിലും സമയം 1 മണിക്കൂറെങ്കിലും കിടന്ന് ഉറങ്ങണം. എത്ര സമയമാണ് നമ്മൾ കുറച്ച് ഉറങ്ങുന്നത് അത്രയും പകല് കോമ്പൻസേറ്റ് ചെയ്ത് ഉറങ്ങാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ അത് ഹാനികരമാണ്. നമുക്ക് പല അസുഖങ്ങൾ വരും. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനത്തിനൊക്കെ തടസ്സം വരും അല്ലേ. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ അതൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് 2 മണിക്കൂർ നാമം ജപിക്കാൻ തന്നെ വേണ്ടി വരും. 1.5 മുതൽ 2 മണിക്കൂർ വരെ 16 മാലയാണെങ്കിൽ തന്നെ. അപ്പൊ അതുകൊണ്ട് 6, 6.5 മണിക്കൂർ ഒരാൾ വിശ്രമിക്കണം. അതുകൊണ്ട് ഞാനിവിടെ ബോൾഡ് ആക്കി ഇട്ടിരിക്കുന്നത് ഇതൊക്കെ.
ഉറക്കം കുറയ്ക്കരുത് എന്നുള്ള. അമിതമായ ഉറക്കമോ കുറഞ്ഞ ഉറക്കമോ നമ്മുടെ കൃഷ്ണാവബോധത്തിന് നല്ലതല്ല. ചിലര് എന്താണ് ഒരുപാട് മണിക്കൂർ കിടന്നുറങ്ങും അല്ലെ. 10 മണിക്ക് കിടന്നാൽ പിന്നെ 8 മണിക്കൊക്കെ ആയിരിക്കും ചിലർ എണീക്കുന്നത്. നമ്മൾ 4 മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞിരിക്കും അല്ലെ, 3 മണിക്കും 4 മണിക്കൊക്കെ. അപ്പൊ എത്ര മണിക്കൂറാ അവർ ഉറങ്ങുന്നതെന്നുള്ളതാണ്. പിന്നെ നമ്മൾ എവിടെ കിടന്നുറങ്ങണമെന്നുള്ളത് തറയിലോ, പണ്ടൊക്കെ നമ്മൾ തറയിൽ പാവിരിച്ചാണ് കിടന്നത് അല്ലെ. ഇപ്പോഴാണ് നമുക്ക് കട്ടിലും മെത്തയും ഒക്കെ വന്നത് അല്ലെ. അപ്പൊ തറയിൽ കിടക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. ഇച്ചിരി കട്ടിയുള്ള എന്തെങ്കിലും വിരിച്ച് കിടന്നാൽ നടുവിനെല്ലാം നല്ലതായിരിക്കും എന്നാണ്. അല്ലെങ്കിൽ നമ്മൾ തടിക്കട്ടിലായിരുന്നു പണ്ട് കിടന്നുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ ഇപ്പൊ തടിക്കട്ടിലൊക്കെ പോയി നമ്മൾ വലിയ വലിയ മെത്തകൾ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പൊ ഇവിടെ പറയുന്നത് തറയിലോ കട്ടിയുള്ള പ്രതലം എന്ന് വെച്ചാല് ഏതാണ്, കട്ടില്, തടിക്കട്ടില്, തടി കൊണ്ടുള്ള കട്ടിലോ അങ്ങനെയാണ് ഉറങ്ങാനായിട്ട് നമ്മൾ കിടക്കേണ്ടത് എന്നാണ്. മൃദുവായ ആഡംബര കിടക്കകൾ ഒഴിവാക്കണം. പിന്നെ ഇത് നമുക്ക് അറിയാവുന്ന കിഴക്കോട്ടോ തെക്കോട്ടോ തലവെച്ച് ഉറങ്ങുന്നത് സഹായകരമാണ്. അതായത് അട്രാക്ഷൻ, ഭൂമിയുടെ അട്രാക്ഷൻ ഉണ്ടല്ലേ, എന്താണ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അല്ലേ, വടക്ക് ദിശയിലൊക്കെ നമുക്ക് നല്ലതല്ല, നമ്മുടെ എനർജി നഷ്ടമാകും. സയൻസ് തന്നെ അത് പറയുന്നുണ്ടല്ലേ. അപ്പൊ നമ്മൾ അത് കാരണം വടക്കോട്ട് തല വെച്ചൊട്ടും കിടക്കാറില്ല. അപ്പൊ നല്ലത് ഏതാണ്, കിഴക്കോട്ടോ തെക്കോട്ടോ തല വെച്ച് ഉറങ്ങുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. എപ്പോഴും ഇടതുവശം ചരിഞ്ഞ് ഉറങ്ങുന്നതാണ് നല്ലത്. നമ്മളെ ഹൃദയം ഇടതുവശത്താണെന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ. ശകല ഇടതുവശത്ത്, മധ്യത്താണെങ്കിലും ഇച്ചിരി ഇടത്തോട്ട് ഒരു ചരിവുണ്ടല്ലേ. അപ്പൊ അത് കാരണം നമ്മൾ ഇടതുവശത്ത് ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതാണ് നമ്മുടെ ഹൃദയത്തിന്, ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ലത്. ഇത് കഴിയാത്ത പക്ഷം മലർന്ന് കിടന്ന് ഉറങ്ങുക. പക്ഷെ ഒരിക്കലും വയറ്റിൽ കമഴ്ന്ന് കിടന്നുറങ്ങരുത്. ചിലർക്കുണ്ടല്ലേ കമഴ്ന്ന് കിടന്നുറങ്ങുന്ന കാണാം. അതൊരിക്കലും നല്ലതല്ല എന്നാണ്. മലർന്ന് കിടന്നോ അല്ലെങ്കിൽ ഇടതുവശം ചരിഞ്ഞോ കിടന്ന് ഉറങ്ങുക. പണ്ടൊക്കെ പറയും സ്ത്രീകള് മലർന്ന് കിടന്ന് ഉറങ്ങരുത് എന്നൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതുകൊണ്ട് നമുക്ക് ഇടതുവശം ചരിഞ്ഞ് കിടന്ന് ഉറങ്ങാം. അതാണ് നമുക്ക് ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലത്. ഹരേ കൃഷ്ണ. ഇത് കുറച്ച് നമുക്ക് അറിയാമെന്നുള്ളതാണ്. അത് നമ്മൾ ഒന്നും കൂടെ ഇങ്ങനെ റീഇൻഫോഴ്സ് ചെയ്ത് തരികയാണ്. ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓർമ്മിപ്പിച്ച് തരികയാണ്. നമുക്ക് ഇതൊക്കെ കേട്ട് നല്ല ശീലമുള്ളതാണ്. അപ്പൊ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത് എല്ലാം ഇപ്പൊ നമ്മളെ ഗവൺമെന്റ് പറയുന്നത് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. വൈദ്യുതി, വെള്ളം മുതലായ കൃഷ്ണന്റെ ഊർജം പാഴാക്കരുത്. അപ്പൊ എന്താണ്, പ്രകാശം എന്ന് പറയുന്നത് വൈദ്യുതി വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് അല്ലേ. അപ്പൊ അല്ലെങ്കിൽ സോളാർ, സൂര്യരശ്മിയിൽ നിന്നാണ്, കൂടുതലും വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഏതാണ്, നമ്മളെപ്പോഴും പൈപ്പ് തുറന്നിട്ട് അടയ്ക്കാത്തവരുണ്ട് അല്ലേ, ലൈറ്റ് അണയ്ക്കാത്തവരുണ്ട് അല്ലേ. അപ്പൊ ലൈറ്റും ഫാനും അതേപോലെ തന്നെ പൈപ്പും അതിങ്ങനെ പിന്നെ ഓണാക്കി ഇടുന്നതാണ് എല്ലാവർക്കും ഒരു രസം, കുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെയുള്ളവര്. അപ്പൊ അത് ഭഗവാന്റെ ഊർജമാണ് എന്നുള്ള കാര്യം ഓർക്കണം. നമ്മൾ പറയും അതൊരു നാഷണൽ വേസ്റ്റ് ആണെന്ന് പറയും അല്ലെ. അങ്ങനെ ചെയ്യുന്നത് വൈദ്യുതി നമ്മൾ കൂടുതൽ ഉപയോഗിച്ചാൽ നമ്മുടെ സ്റ്റേറ്റിലെ ആവശ്യത്തിന് ഇല്ലെങ്കിൽ അടുത്ത സ്റ്റേറ്റിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയാണ് നമുക്ക് തരുന്നത് അല്ലേ. അപ്പം അത് പിന്നെ വെള്ളം തന്നെ ആണെങ്കിലും ഇതാണ് വളരെ പവിത്രമായിട്ടുള്ളത്. എത്ര രൂപ ചെലവാക്കിയിട്ടാണ് അതിനെ ശുദ്ധീകരിച്ച് നമുക്ക് പൈപ്പ് വാട്ടർ ആണെങ്കിലും തരുന്നത്. പിന്നെ കിണർ വെള്ളമാണെങ്കിലും എന്താണ് ഭഗവാന്റെ ഒരു കാരുണ്യമായിട്ട് നമ്മൾ കണക്കാക്കണം. കിണറുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് അല്ലേ, ശുദ്ധജലം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കിണറുള്ളവർ കിണർ വെള്ളം തന്നെ ഉപയോഗിക്കണം. ഇടയ്ക്കിടയ്ക്ക് അതിനെ എന്താണ് നമ്മളിവിടെ തെക്കൊക്കെ ഇറച്ചി കളയുക എന്ന് പറയും, വടക്കോട്ടൊക്കെ വേറെ ഭാഷയായിരിക്കും. എന്താ പറയുന്നതിന്, കിണർ കിണർ ഈ വെള്ളം കോരി കളയുന്നത്. അതിന് ഓരോടത്തും ഓരോ വാക്കുകളായിരിക്കും പറയാം. നമ്മളിവിടെ തെക്ക് കിണർ ഇറക്കിയ എന്ന് പറയും. വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് അതിനെ ക്ലോറിനൊക്കെ ഇട്ട് വൃത്തിയാക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോടും മറ്റുള്ളവരോടും ഒക്കെ പറയണം, ഇത് ഭഗവാൻ എന്താ, നമുക്ക് ഒരു സഹാറ പോലുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ താമസിക്കുന്നെങ്കിൽ വെള്ളത്തിന്റെ മൂല്യം നമുക്ക് മനസ്സിലാവും അല്ലേ.
1 കോടി രൂപ നമ്മുടെ കയ്യിലുണ്ട് എങ്കിൽ 1 തുള്ളി വെള്ളം നമുക്ക് കിട്ടുമോ? ഇല്ല. അപ്പൊ 1 കോടി തരാം എന്ന് പറഞ്ഞാല് നമുക്ക് അവിടെ വെള്ളം കിട്ടത്തില്ല. അപ്പോഴാണ് നമ്മൾ വെള്ളത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്. പിന്നെ ഏതാണ് തുടരെ ഇടിയും മിന്നലും അതേപോലെ പിന്നെ പേമാരിയും പിന്നെ ഫ്ലഡും ഒക്കെ വരുമ്പോഴാണ് നമ്മൾ വൈദ്യുതിയുടെ മൂല്യം മനസ്സിലാകുന്നത് അല്ലേ? അപ്പൊ എല്ലാം വൈദ്യുതി കട്ടാവും അല്ലേ? എല്ലാ പോസ്റ്റുകളും ഒക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് ഒരിടത്തും വൈദ്യുതി കിട്ടത്തില്ല. അപ്പൊ നമുക്ക് ഫോൺ റീചാർജ് ചെയ്യാം, മൊബൈൽ റീചാർജ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കിച്ചണിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ എല്ലാം നമ്മൾ മോഡേൺ എക്യുപ്മെന്റ്സ് ആയതുകൊണ്ട് മിക്സറും ഗ്രൈൻഡറും ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ഒക്കെ നമുക്ക് വൈദ്യുതി വേണം അല്ലേ? നമുക്കിപ്പോ എപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിന്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇല്ലാതെ വരുമ്പോഴാണ്. അപ്പൊ വെള്ളം ഇല്ലാതെ വരുമ്പോൾ നമ്മളൊരു ബക്കറ്റിലോ ഒരു പാത്രത്തിലോ വെള്ളം പിടിച്ചു വെച്ച് വെള്ളം പോകുമെന്നുള്ള നേരത്തെ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ നമ്മൾ വെള്ളം വളരെ സൂക്ഷിച്ചായിരിക്കും, 1 കപ്പ് വെള്ളമൊക്കെ ആയിട്ട് എടുത്തൊക്കെ ആയിരിക്കും ഉപയോഗിക്കുക അല്ലേ? അല്ലാത്തപ്പോ പൈപ്പ് ഇങ്ങനെ ഫുള്ളായിട്ട് തുറന്നിടും. അപ്പൊ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണമെന്നാണ് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ? ഇതൊക്കെ ഭഗവാന്റെ ഊർജം, ഭഗവാൻ തരുന്ന ഊർജമാണ്. വിളക്കുകളും ടാപ്പുകളും ആവശ്യമില്ലാത്തിടത്തും ആവശ്യമില്ലാത്തപ്പോഴും ഓഫ് ചെയ്യണം. ഈ ചെലവ് ശരിക്കും കൃഷ്ണന്റെ സേവനം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമാണോ എന്ന് സ്വയം ചോദിച്ചുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പണം ശ്രദ്ധയോടെയും ഉത്തരവാദിത്വത്തോടെയും ചെലവാക്കണം. ചിലര് പറയും, കുട്ടികൾ പ്രധാനമായിട്ട് പറയും, നമ്മൾ പൈസ കൊടുത്തല്ലേ നമുക്ക് വെള്ളം കിട്ടുന്നത്, വൈദ്യുതി കിട്ടുന്നത്, അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം, മിസ്യൂസ് ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷെ എന്താണ്, പണം നമുക്ക് എവിടെ നിന്നാ കിട്ടുന്നത്? എല്ലാം കാരുണ്യാണ്. നമുക്ക് ആരോഗ്യം വേണം, നമ്മളെ പഠിത്തം ഉണ്ടാകണം, നമ്മുടെ പഠിത്തത്തിനനുസരിച്ചുള്ള ജോലി കിട്ടണം, അങ്ങനെ നല്ല ശമ്പളം കിട്ടണം, എങ്കിലൊക്കെ നമുക്ക് പൈസ ഉപയോഗിക്കാനായിട്ട് കിട്ടും അല്ലേ? അതൊക്കെ ഇപ്പൊ എത്രയോ പേര് പഠിച്ച് ഉദ്യോഗം കിട്ടാതെ നിൽക്കുന്നു അല്ലേ? അപ്പൊ നമുക്കൊരു ഉദ്യോഗം കിട്ടുന്നത് തന്നെ ഭഗവാന്റെ ഒരു കൃപ എന്ന് നമ്മൾ വിചാരിക്കണം. ഏത് തൊഴിലായാലും ചെറുതായാലും വലുതായാലും അതെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ട് കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് എല്ലാ സാധന സാമഗ്രികളും ഒക്കെ ഉള്ളത് എന്തുകൊണ്ടാണ്? എല്ലാം ഭഗവാന്റെ കൃപ. ഭഗവാന്റെ അതെ, കാരുണ്യം കൊണ്ടുണ്ടാവണം. കാരുണ്യം. അതെ, നമുക്ക് പൈസ കിട്ടുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പൈസ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് നമ്മൾ ചെലവാക്കണം എന്നുള്ളതാണ്. ദുർവ്യയം പാടില്ല, ഒന്നിനും ദുർവ്യയം പാടില്ല. നമ്മള് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കാണുമ്പോൾ വേണ്ടെങ്കിലും വാങ്ങിച്ചു കൂട്ടും അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ മതിയാക്കണം. നമ്മൾ അതെല്ലാം പൈസ വേണമെങ്കിൽ നമുക്ക് സേവനത്തിന് ഉപയോഗിക്കാം അല്ലെ? ആ പൈസ വേണമെങ്കിൽ നമുക്ക് കൃഷ്ണന്റെ ക്ഷേത്രത്തില് കുറച്ച് പൂ വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൂജാ സാമഗ്രികൾ വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ തന്നെ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ അവിടെ ഭഗവാന് 8 നേരം പ്രസാദം കൊടുക്കണം. ആ പ്രസാദം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാമഗ്രികൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. നമ്മളെ വീട്ടിലെ സാധനങ്ങൾ വാങ്ങിച്ച് വേസ്റ്റാക്കി കളയുന്നതിനേക്കാൾ നമ്മൾ നല്ലത് ആവശ്യത്തിന് നമ്മൾ വാങ്ങിയിട്ട് ബാക്കി വരുന്ന പൈസ നമുക്ക് എന്തിനു ഉപയോഗിക്കാം? ക്ഷേത്രത്തിൽ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെ? നമുക്ക് അതിന്റെ ചന്ദനത്തിരി അല്ലെങ്കിൽ നെയ്യ് അല്ലെ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. അല്ലെ, പൂ വാങ്ങിച്ചു കൊടുക്കാം. ഭഗവാന് 11 മണിക്കൊക്കെ ഫ്രൂട്ട്സ് ഭഗവാന് നിവേദിക്കും. 8 നേരമല്ലേ? അപ്പൊ 11 മണിക്കൊക്കെ ഫ്രൂട്ട്സ് ആണ് നിവേദിക്കുന്നത്. ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ രാവിലെയും വൈകിട്ട് രാത്രിയിലും ഭഗവാന് പാല് നിവേദിക്കും, പാല് വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ മറ്റ് പ്രൊവിഷൻസ് ഇല്ലേ, എല്ലാ പ്രൊവിഷൻസും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം ക്ഷേത്രത്തില്. അരി, ബാക്കി വെജിറ്റബിൾസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ശർക്കര, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, പാല് അല്ലാതെയും വേണം, തൈര് ഒക്കെ വേണമല്ലോ ക്ഷേത്രത്തില്. അപ്പൊ പാല് വാങ്ങിച്ചു കൊടുത്താൽ അവിടെ ഓറെ ഒഴിച്ചിട്ട് അത് തൈരാക്കി ഭഗവാന് സംഭാരം ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ ഉച്ചയ്ക്ക് ഓഫർ ചെയ്യുമ്പോ സംഭാരം എല്ലാ ദിവസവും സംഭാരം കാണും. അതുപോലെ പുളിശ്ശേരി വെക്കും, പുളിശ്ശേരി ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അതിനൊക്കെ നമുക്ക് എന്ത് വേണം? പാലിന്റെ സാധനം വേണം അല്ലേ? അതുപോലെ തന്നെ പായസം ഉണ്ടാക്കുമെന്നും. അപ്പൊ നമുക്ക് ശർക്കരയും അതേപോലെ നെയ്യും ഒക്കെ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ എന്ത് വേണേലും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ അതെല്ലാം നമ്മൾ ഭക്തിയോടെ ചെയ്യണമെന്ന് മാത്രം. അപ്പൊ നമ്മള് വീട്ടില് ആവശ്യമില്ലാതെ സാധനങ്ങള്, വെജിറ്റബിൾസ് ആണെങ്കിലും പ്രൊവിഷനൊക്കെ ആണെങ്കിലും നമ്മൾ ആവശ്യമില്ലാതെ വാങ്ങിക്കൂട്ടുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇതില് ഒരു ഭാഗം ഭഗവാന് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്താലോ എന്ന് നമ്മള്
അത് കുറെ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും, നമ്മളെ ഡേറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എടുത്ത് കളയും അല്ലേ. ചിലർ അങ്ങനെയുണ്ട്, ഡേറ്റ് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് കളയും. അപ്പൊ ഈ പൊടിവർഗ്ഗങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അത് കാരണം നമ്മള് ചെലവ് ചുരുക്കുക. എന്നിട്ട് അതെന്ത് ചെയ്യണം, അത് കൃഷ്ണന്റെ സേവനം മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്താണെങ്കിലും ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് കിട്ടുന്ന സമ്പത്ത്, പണം എന്ന് പറയുമ്പോൾ സമ്പത്ത് അല്ലേ, അത് ശ്രദ്ധയോടും ഉത്തരവാദിത്വത്തോടെയും നമ്മൾ ചെലവാക്കണം. ഹരേ കൃഷ്ണ. ഭക്ഷണം കഴിക്കാനും ജപമാലയെ ജപിക്കുവാനും എന്തെങ്കിലും സമർപ്പിക്കുവാനും എന്തെങ്കിലും സ്വീകരിക്കാനും വലത് കൈ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്. എന്നാലും നമ്മൾ അശ്രദ്ധയോടെ ഇടത് കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നിരിക്കും. അപ്പൊ അത് പാടില്ല. വലത് കൈ ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ ജപിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും പിന്നെ ഏതാണ് ഭഗവാന് ഓരോന്ന് സമർപ്പിക്കുന്നത് എല്ലാം വലത് കൈ. അതുപോലെ നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ അല്ലേ, പ്രസാദമൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളപ്പോ രണ്ട് കൈ കൊണ്ട് നീട്ടിയാ വാങ്ങിക്കുന്നത് അല്ലേ. അത് ചിലത് നമ്മൾ ഒരു കൈ കൊണ്ടായിരിക്കും, എന്നാലും നമ്മൾ ഇങ്ങനെ ഇടത് കൈ താഴെ വയ്ക്കും അല്ലേ. നമ്മള് പഞ്ചഗവ്യ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുമ്പോൾ അപ്പൊ തീർത്ഥങ്ങൾ കിട്ടത്തില്ലേ, അപ്പൊ നമ്മള് ഇടത് കൈ താഴെ വെച്ചിട്ട് വലത് കൈ ഇങ്ങനെ അല്ലേ, ഇങ്ങനെ വെച്ചാൽ നമ്മൾ വാങ്ങുന്നത്. അപ്പൊ മേളില് വലത് കൈ തന്നെയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുന്നതാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത മൃഗങ്ങളെ വളർത്തുന്ന എല്ലാവരുടെ വീട്ടിലും പെറ്റ്സ് കാണും അല്ലേ. അത് പാടില്ല, വേണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കാരണങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സാധാരണയായി വളർത്തു മൃഗങ്ങളെ ഭക്തർ വളർത്തരുത്. അവർ അനാവശ്യമായ ബന്ധങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അപ്പൊ അത് നമുക്കറിയാം, എനിക്ക് അറിയാവുന്നുള്ള എൻ്റെ ബന്ധുവിൻ്റെ ഒക്കെ വീട്ടില് നായ വളർത്തുന്നു. അതിന് എന്താണ്, അവരുടെ ബെഡ്റൂമിൽ ആണ് AC ഒക്കെ ഇട്ടാണ് അതിനെ കിടത്തുന്നത്. ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യം വന്ന് അതിന് പ്രത്യേകിച്ച് കൂടുണ്ട്, അവിടെയൊക്കെ ഫാനും എല്ലാം ഫിറ്റ് ചെയ്ത് ലൈറ്റും ഫാനും, അതിന്റെ കൂട്ടിലൊക്കെ ലൈറ്റും ഫാനും, പിന്നെ അതിന് മെത്തയൊക്കെ ഉണ്ടാക്കി പ്രത്യേകിച്ചുള്ള സ്ഥലത്ത് അതിന് പിന്നെ അതിന് ഓടിക്കളിക്കാം. നെറ്റൊക്കെ ഇട്ടുള്ള ടെറസ് മുഴുവൻ നെറ്റിട്ട് അതിന് ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സൗകര്യം ഉണ്ടാക്കി ഒക്കെ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ. പിന്നെ എന്താണ്, ഒരു നായ മരിച്ചപ്പോ അതിനെ ആളിനെ സംസ്കരിക്കുന്ന പോലെയാണ് അതിനെ സംസ്കരിച്ചത്. അപ്പൊ പ്രത്യേക ഒരു സ്ഥലത്ത് എല്ലാ ഇതൊക്കെ ചെയ്തിട്ട് അപ്പൊ അവിടെ ആരും ചവിട്ടാതെ അത് പ്രത്യേകമായിട്ട് നമ്മള് ക്രിസ്ത്യൻസ് പിന്നെ ശവസംസ്കാരം ചെയ്യത്തില്ല, അതേപോലെ. അപ്പൊ അത്രയ്ക്ക് ഒരു അറ്റാച്ച്മെന്റ് ആയിട്ടാണ് നായെടുത്ത്. അപ്പൊ നമുക്ക് അഫെക്ഷൻ ആകാം, അറ്റാച്ച്മെന്റ് പാടില്ല എന്നാണ് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയെ പറഞ്ഞിരിക്കുന്നത് അല്ലേ. സ്നേഹമാകാം, പിന്നെ എന്താണ്, അതില്ലാതെ നമുക്ക് പറ്റത്തില്ല എന്നുള്ള തരത്തിലാകരുത് അറ്റാച്ച്മെന്റ്. അത് നമ്മളെ മക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും നമുക്ക് അഫെക്ഷൻ ആകാം, അറ്റാച്ച്മെന്റ് ആകരുത് എന്നാണ് പറയുന്നത്. അറ്റാച്ച്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് എന്താ, അതില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു ഭയങ്കര ഒരു വിഷമോ അത് ഇതുമൊക്കെ വരുന്നു. ആ അറ്റാച്ച്മെന്റ് നമുക്ക് ഭഗവാനോടാകാം അല്ലേ. കാരണം എന്താണ്, നമുക്ക് അവസാനം നമ്മളിതെല്ലാം ഭൗതികം എന്ന് പറയുന്നത് മായയാണ് അല്ലേ. അപ്പൊ മായ നമ്മൾ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ ശരീരം അങ്ങ് നഷ്ടമാവും അല്ലേ നമുക്ക്. അപ്പൊ നമുക്ക് ആരേ ഉള്ളൂ, ഭഗവാനേ ഉള്ളൂ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭഗവാനോട് അറ്റാച്ച്മെന്റ് ആകാം. അപ്പൊ പകരം ഇതാണ്, ഭൗതികമായിട്ട് കാണുന്ന വസ്തുക്കളോടും രീതികളോടും ഒന്നും അറ്റാച്ച്മെന്റ് പാടില്ല. അപ്പം ഇതിനൊരു കഥ നമുക്കറിയാം. ഭരത് മഹാരാജാവ് അല്ലേ, എല്ലാം ത്യജിച്ച് രാജ്യം ത്യജിച്ച് ചക്രവർത്തിയായിരുന്ന ഭരത് മഹാരാജാവ്. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ് ഭാരതം എന്ന പേര് വരെ കിട്ടിയത് അല്ലേ. അത്രയ്ക്ക് ശ്രേഷ്ഠനായ ഒരു ചക്രവർത്തിയായിരുന്നു. ചക്രവർത്തി സാമ്രാജ്യം ഉപേക്ഷിച്ച് കുടുംബത്തിനെ എല്ലാം ഉപേക്ഷിച്ച് എന്ത് ചെയ്തു, വനത്തിലേക്ക് പോയി തപസ് ചെയ്തിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആരെ കാണുന്നത്, ഒരു മാൻ അല്ലേ. മാനിന്റെ കഥ അറിയാലോ. ഹരേ കൃഷ്ണ. ആർക്കറിയാം? ആർക്കും അറിഞ്ഞൂടെ? എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അപ്പൊ എന്താണ്, അങ്ങനെ പിന്നെ അദ്ദേഹം വനത്തില് അദ്ദേഹത്തിന്റെ കുടിലിൽ ഇരിക്കുമ്പോഴാണ് മാനിനെ രക്ഷപ്പെടുത്തി. മാനിനെ രക്ഷപ്പെടുത്തി. അപ്പോൾ അങ്ങനെ അദ്ദേഹം ജപിച്ച് ധ്യാനത്തിൽ മാൻ പ്രസവിച്ച് മാൻകുട്ടിയെ മഹാരാജാവ് വളർത്തി.
ആ പിന്നെ അതിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. അപ്പൊ അദ്ദേഹത്തിന്റെ ജപവും മരണസമയത്ത് ധ്യാനവും മാനിനെ കുറിച്ച് ചിന്തിച്ചു മരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ജപവും ധ്യാനവും എല്ലാം അദ്ദേഹം മാറ്റി വെച്ചു അല്ലെ, ഈ മാനിന് വേണ്ടിയിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ എപ്പോഴും ടെൻഷൻ, നമ്മുടെ കുട്ടികൾ പുറത്തു പോകുമ്പോൾ മാതാപിതാക്കൾക്കുള്ള ടെൻഷൻ പോലെ വലുതായപ്പോ അതെന്താ ചെയ്യും, മറ്റു മാനുകളുടെ കൂടെ അങ്ങ് പോകും അല്ലെ, കളിക്കാനും ഒക്കെ പോകും. അപ്പോഴത്തേക്കും അത് ഇദ്ദേഹത്തിന് എന്താണ്, ഒരു ടെൻഷനാണ്, ആങ്സൈറ്റി ആയിരുന്നു. അയ്യോ ഇതിനെ ഏതെങ്കിലും മൃഗം പിടിച്ചു തിന്നുമോ എന്നൊക്കെ. അത് വരുന്നത് വരെ ഇദ്ദേഹത്തിന് ഒരു സമാധാനം ഇല്ലായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താണ്, മനസ്സ് എല്ലാം നിയന്ത്രിച്ച്, സെൻസസിനെയൊക്കെ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പോയ ആളാണ് അല്ലെ. എന്നിട്ട് അദ്ദേഹത്തിന് എന്താ, ഇന്ദ്രിയ നിയന്ത്രണം പറ്റുന്നില്ല, മനസ്സ് എപ്പോഴും ആ മാനില് കേന്ദ്രീകരിച്ചു അല്ലെ. അങ്ങനെ അദ്ദേഹം മരിച്ചപ്പോ ഏതാണ്, അയ്യോ ഈ മാനിനെ ഇനി ആര് വളർത്തും, അതിനെന്തോ പറ്റും, പിന്നെ വന്യമൃഗങ്ങൾ പിടിച്ച് തിന്നുമോ എന്നൊക്കെയുള്ള ഒരു പേടിയിലാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കുന്നത്. അപ്പൊ അടുത്ത ജന്മം അദ്ദേഹം എന്തായിട്ട് മാറിയെന്നാണ്, ഒരു മാനായിട്ട് ജനിച്ചു. മരണസമയത്ത് നമ്മൾ എന്താണ് മനസ്സില് സ്മരിക്കുന്നത് അതായിട്ട് മാറുമെന്ന് നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചു അല്ലെ. അപ്പൊ അദ്ദേഹം മരണസമയത്ത് ഭഗവാനെ അല്ല സ്മരിച്ചത്, പകരം ഏതിനായിരുന്നു, മാനിനെ സ്മരിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മം ഒരു മാനായിട്ട് വരേണ്ടി വന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഏതാണ്, ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ശുദ്ധ ഭക്തനായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ പഴയ ആശ്രമത്തിൽ തന്നെ ആ മാന് വരികയും അവിടെ ജീവിതം കഴിക്കുകയും മറ്റു മാനുകളോടൊന്നും ബന്ധപ്പെടാതെ ആ ആശ്രമത്തിൽ ആ മാന് ജീവിക്കുകയും അങ്ങനെ ആ ശരീരം ഉപേക്ഷിക്കേണ്ട സമയമായപ്പോൾ ശരീരം ഉപേക്ഷിച്ചു. അടുത്ത ജന്മം അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ആരായിട്ട് ജനിച്ചു, ജഡഭരതൻ അല്ലെ. ജഡഭരതൻ എന്ന് വെച്ചാൽ വായും ചെവി ഒന്നും കേട്ടൂടാ എന്നുള്ള, സംസാരിക്കത്തില്ല കേൾക്കത്തില്ല എന്നുള്ള രീതിയിൽ. വാസ്തവത്തിൽ അദ്ദേഹം എന്താണ്, കേൾക്കുകയും ചെയ്യാം സംസാരിക്കുകയും ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിന് മുൻ ജന്മങ്ങളെ കുറിച്ച് സ്മരണ ഉണ്ടായിരുന്നത് കാരണം അദ്ദേഹത്തിന് ഈ ജന്മത്തില്, ഈ മനുഷ്യ ജന്മത്തില്, ഈ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചപ്പോ തന്നെ അദ്ദേഹത്തിന് ഭഗവാനെ പ്രാപിക്കണം എന്ന തീരുമാനം, ഒരു നമ്മൾ പറഞ്ഞു ഉറച്ച തീരുമാനം എടുത്തു അല്ലെ. അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഡിറ്റർമിനേഷൻ അല്ലെ. ആര് അതിനെ മാറ്റാൻ ശ്രമിച്ചാലും മാറത്തില്ല എന്നുള്ള അതുപോലെയുള്ള ഒരു ഡിറ്റർമിനേഷൻ, നമുക്ക് ഉറച്ച തീരുമാനം വേണമെന്നാണ് ആചാര്യന്മാരും അത് പ്രഭുപാദരും ഭഗവാനും ഒക്കെ നമ്മളോട് പറയുന്നത്. നമുക്ക് ഭഗവാനെ പ്രാപിക്കണമെന്ന ഉറച്ച ഒരു തീരുമാനം, ചിന്ത ഉണ്ടെങ്കിൽ നമുക്കതിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ മനുഷ്യജന്മം അടുത്ത് കിട്ടിയപ്പോ അദ്ദേഹം ജഡഭരതൻ എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. സംസാരിക്കത്തില്ല, അദ്ദേഹത്തിന് കേൾക്കാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് അദ്ദേഹം ജീവിച്ചു. അപ്പം ആരെന്ത് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബ്രാഹ്മണ പിതാവല്ലേ അദ്ദേഹത്തിന് വേദങ്ങളൊക്കെ പഠിപ്പിക്കാൻ കൊണ്ടുപോയി. പക്ഷെ അദ്ദേഹത്തിന് വേദങ്ങളെല്ലാം അദ്ദേഹം പഠിച്ചു കഴിഞ്ഞ ആളാണ് അല്ലേ. ഏതാണ് ഭരത ചക്രവർത്തി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അതിനൊന്നും താല്പര്യം ഇല്ലാത്ത പോലെ അദ്ദേഹം എന്താണ് പ്രകടിപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന് അങ്ങ് അതിൽ നിന്ന് അപ്പൊ അവരത് വിട്ടു, പിതാവ് വിട്ടു. അത് കഴിഞ്ഞ് പിതാവ് മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരെല്ലാം എന്താണ് ഇദ്ദേഹം ഇതല്ല ജഡഭരതൻ എന്നല്ലേ അല്ലെ, സംസാരിക്കുകയും ചെവിയൊക്കെയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഒന്നിനും കൊള്ളാത്തവനെന്ന് കരുതി അദ്ദേഹത്തിന്റെ സ്വത്തുവകളെല്ലാം കൈക്കലാക്കി അദ്ദേഹത്തിനെ ഉപദ്രവിക്കുകയും ആഹാരം കൊടുക്കാതെ ഇരിക്കുകയും അങ്ങനെയൊക്കെ ഒരുപാട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഒന്നും മിണ്ടത്തില്ല, എല്ലാം സഹിക്കുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് ഒരു രാജാവ് ഏതാണ് പേര് അല്ലെ, അതില് പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അപ്പോഴെന്താണ് ഒരാള് എന്റെ കുറവ് എന്താണ് പല്ലക്ക് ചുമക്കാൻ ഒരാളിന്റെ കുറവായപ്പോ ഇദ്ദേഹം നല്ല ആരോഗ്യവാനാണ്. അപ്പൊ കണ്ട് എന്ത് ചെയ്ത് അദ്ദേഹത്തെ പല്ലക്ക് ചുമക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്ന, പല്ലക്ക് ചുമക്കുമ്പോ 4 പേരായിട്ടല്ലേ പല്ലക്ക് ചുമക്കേണ്ട. ഇദ്ദേഹം എന്ത് ചെയ്യും, തറയിൽ നോക്കിയാണ് നടക്കുന്നത്. ഏതെങ്കിലും ജീവിയെ കണ്ട് അതിൽ ചവിട്ടാതെ പോകാനായിട്ട് നോക്കും. അപ്പോൾ പല്ലക്ക് ഉലയത്തില്ല. അങ്ങനെ രാജാവ് ഒരുപാട് വഴക്ക് പറയുകയും ഒക്കെ ചെയ്ത് അങ്ങനെ രാജാവ് പുറത്തിറങ്ങി ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് എന്താ രാജാവ് എന്താ ചെയ്ത് പറയുന്നതിനല്ല ഇദ്ദേഹം
വേദങ്ങളിൽ നിന്നും ഒക്കെയുള്ള ഒരു തരത്തിലുള്ള മറുപടിയാണ് പറയുന്നത്. ഭയങ്കര ഒരു ജ്ഞാനി എങ്ങനെ മറുപടി പറയുമോ അതുപോലെയാണ് മറുപടി പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്തു? രാജാവിന് മനസ്സിലായി ഇദ്ദേഹം സാധാരണ ഒരാളല്ല, വെറും മനുഷ്യനല്ല, അതേപോലെ തന്നെ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നിനും കൊള്ളാത്ത ഒരാളല്ല എന്ന് മനസ്സിലായി. പിന്നെ അദ്ദേഹം ജഡഭരതന്റെ ശിഷ്യനായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം പിന്നെ എന്ത് ചെയ്തു? ജഡഭരതൻ ആ ജന്മത്തിൽ തന്നെ എന്ത് ചെയ്തു? ഭഗവാനെ പ്രാപിക്കുകയാണ് ചെയ്തത്. അതാണ് 2 ജന്മം കൂടെ എടുക്കേണ്ടി വന്നു അല്ലേ? മാനിന്റെ ജന്മം എടുക്കേണ്ടി വന്നു, പിന്നീട് ഒരു മനുഷ്യജന്മം കൂടെ എടുത്തു. മനുഷ്യജന്മത്തിന്റെ അപ്പൊ എന്ത് സാധിക്കുകയുള്ളൂ? മോചനം സാധിക്കുകയുള്ളൂ അല്ലേ? നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാനായിട്ട് ഏത് ജന്മം തന്നെ വേണ്ടി വരും? മനുഷ്യജന്മം തന്നെ വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ മനുഷ്യജന്മം ശരിയായിട്ട് നമ്മൾ വിനിയോഗിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ വിനിയോഗിക്കാത്തവര് വിഡ്ഢികളാണെന്നാണ് ഭാഗവതത്തില് പറയുന്നത്. അങ്ങനെ നമുക്ക് കിട്ടിയ അവസരം ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഉപയോഗിക്കാതിരുന്നാലും. അപ്പൊ ഇവിടെ പറയുന്ന എന്ത് ചെയ്യുന്ന? ഭരത് മഹാരാജാവിന്റെ കഥയിലൂടെ നമുക്ക് ശാസ്ത്രങ്ങൾ നൽകുന്നു. വളർത്തു മൃഗങ്ങളെ വളർത്തുന്നതും അത് വൃത്തിഹീനമാണ്. അതിന്റെ കാരണം പറയുന്നു, വളർത്തു മൃഗങ്ങൾ മലമൂത്ര വിസർജനം കഴിഞ്ഞ് കുളിക്കാറില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? കുളിക്കുന്നു അല്ലേ? അതേസമയം വളർത്തു മൃഗങ്ങളെ ആഴ്ചയിൽ ഒരിക്കൽ കുളിപ്പിച്ചെന്നിരിക്കും അല്ലേ? അപ്പൊ പൂച്ച അങ്ങനെ കുളിപ്പിക്കത്തില്ല അല്ലേ? നായയാണ് കുളിപ്പിക്കുന്നത് അല്ലേ? പൂച്ചയെ കുളിപ്പിക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്താണ്? അപ്പൊ മലമൂത്ര വിസർജനം ചെയ്ത് കുളിക്കാത്തത് കൊണ്ട് അതൊരു വൃത്തിഹീനവുമാണ്. പിന്നെ അതിനോട് അറ്റാച്ച്മെന്റ് ഭരത രാജാവിനുണ്ടായതുപോലെ ആകാം. അതാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണത്തിന് പൂച്ചകൾ പുറത്ത് അലഞ്ഞു തിരിയുമ്പോൾ അത് വേറൊരു കാരണമാണ്. മറ്റു മൃഗങ്ങളെ ഭക്ഷിക്കുക, എന്താണ് എലി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ചെറിയ ജീവികളില്ലേ, അതൊക്കെ പൂച്ച ഭക്ഷിക്കും. അവർ മറ്റുള്ളവർക്ക് ഒരു ശല്യവുമാണ്. അപ്പൊ എല്ലാ വീടുകളിലും അത് കയറിപ്പോകും അല്ലേ? അപ്പൊ അത് ശല്യവുമാണ്. പൂച്ചയെ നമുക്ക് അടച്ചിടാൻ പറ്റില്ല. നായ വളർത്തുന്നത് പോലെയല്ല, പൂച്ച കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടെയാണ് വളരുന്നത് അല്ലേ? അപ്പൊ വീട്ടിൽ വളർത്തുന്ന പൂച്ച അവിടെ തന്നെ നിൽക്കത്തില്ല, അതിങ്ങനെ തോന്നുന്നിടത്തൊക്കെ പോകും. അപ്പൊ മറ്റുള്ളവർക്ക് ശല്യമാകും. പിന്നെ മറ്റുള്ളവരുടെ തോട്ടങ്ങളിൽ മലവിസർജനം നടത്തുന്ന ഭക്തർക്ക് ഇതിനകം വളർത്തു മൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയെ മറ്റൊരു കരുതലുള്ള സൂക്ഷിപ്പുകാരന് ഉത്തരവാദിത്തത്തോടെ കൈമാറുന്നത് വരെ സസ്യാഹാര തീറ്റകൾ മാത്രമേ നൽകാവൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ അഥവാ ഉണ്ടെങ്കിൽ അതിന് സസ്യാഹാരം കൊടുത്ത് വളർത്തണമെന്ന്. പക്ഷെ ഇപ്പോഴത്തെ നായ്ക്കളൊക്കെ എന്താണ്? മാംസം ഭക്ഷിച്ച് വളരുന്നവരാണ് അല്ലേ? അതിനു വേണ്ടി പ്രത്യേകിച്ച് മാംസം വാങ്ങിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അത് കാരണം എന്താണ്? മൃഗങ്ങളെ ഏതാണ്? പെറ്റ് അനിമൽസിന് അല്ലേ? നമ്മൾ പശുക്കളെയൊക്കെ വളർത്തണമെന്നാണ്. അതേസമയം പൂച്ച, നായ ഇതിനെയൊക്കെ വളർത്താതിരിക്കുന്നതാണ് നല്ലത് ഭക്തന്മാർക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ഒരുപാട് വരുന്നതാണ് ആർത്തവം. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താം. പാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിദാനം പാവനേഭ്യോ